ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. പ്രണാമം പ്രഭു. ഹരേ ഹരേ പ്രണാമം. ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. പറയൂ പ്രഭു. ഇന്നലെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഗ്രൂപ്പിൽ ഇട്ടത്. 5:15 ഇട്ടത്. ഞാനത് കാണുമ്പോ 6 മണി. ക്ലാസിന്റെ മെസ്സേജ് അത് ലേറ്റ് ആയിട്ട് അത് ബുദ്ധിമുട്ടാവുന്നുണ്ട് പ്രഭു. നേരത്തെ ഇടാൻ പറ്റുന്നത്. ശരി ശരി മാതാജി ഒന്ന് ശ്രദ്ധിച്ചിരിക്കട്ടോ. പ്രഭു മെസ്സേജ് വന്നത് തന്നെ 5 ക്ലാസ് കയറാൻ പറ്റിയിട്ടില്ല പ്രഭു. ശരി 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 കുഴപ്പമില്ല മാതാജി ഒന്ന് ശ്രദ്ധിച്ചാൽ നേരത്തെ ഇട്ടിരിക്കും പോസ്റ്റ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാ ദിവസം ക്ലാസ് ഉണ്ട് നമുക്ക് ഞായറാഴ്ച വെച്ച്. അപ്പൊ ക്ലാസ് എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. 7 മണി തൊട്ട് 8 മണിക്ക് ക്ലാസ് ഉണ്ട്. ഈ ലിങ്ക് തന്നെ ആയിരിക്കും. ലിങ്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അതെ ആയിക്കോട്ടെ. അപ്പൊ പിന്നെ ഈ ലിങ്ക് പ്രഭു കയറിക്കുക. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട് കേട്ടോ. നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ച വെച്ച് ബാക്കി എല്ലാ ദിവസവും ക്ലാസ് വെക്കണം. 7 മണി തൊട്ട് 8 മണിക്ക് വരെ. അപ്പൊ ഈ ലിങ്ക് തന്നെ ഞായറാഴ്ച മാത്രമില്ല. ഓക്കെ കൃഷ്ണ. താങ്ക് യു പ്രഭു. അപ്പൊ നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഹരേ കൃഷ്ണ ഗുരുജി. പ്രണാം ഗുരുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാമം. ഹരേ കൃഷ്ണ മതേ. ഹരേ കൃഷ്ണ. പ്രണാമം. നാലാമത്തെ ചാപ്റ്റർ അല്ലേ ഹരേ കൃഷ്ണ. നാലാമത്തെ ശ്ലോകം അല്ലെ? നാലാമത്തെ ശ്ലോകം അല്ലേ ഇന്ന്? ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ അല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഹരേ പ്രഭാതിക്ക് ജയ ഗുരുദേവ്ക്ക് ജയ. ഇപ്പൊ ശ്ലോകം പറയണത് തദാദി പ്രതിഗ്രഹണാദി ഗുഹ്യമക്യാദി പ്രച്ഛതി ഭുക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. അത് ശരിയും ഭക്തന്മാര് തമ്മിലുള്ള ബന്ധത്തിനെ പറ്റിയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് സത്സംഗം എന്ന് പറയണില്ലേ, അതിനെ പറ്റിയാണ് ഈ ശ്ലോകം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ആ പരിഭാഷ പറയുന്നത് മറ്റുള്ളവർക്ക്
ദാനമായി സമ്മാനങ്ങൾ നൽകുക. നമ്മളൊരു ഭക്തനാവുമ്പോഴേ നമ്മൾക്കറിയാം ഭൗതികതയിലും ഞാൻ ഒരു ബുക്ക് നിർത്തോട്ടെ. കുറെ ചില തെറ്റുകളുണ്ട് സ്ലൈഡിൽ, ചിലപ്പോൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നില്ല ചില. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് പറയണാണ്, അതായത് ഒരു ഭക്തന്മാര് തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങനെയാണ് നിലനിർത്തേണ്ടത്. നമ്മൾ പറയാം പ്രഭാസ്വാമി ശരിക്കും ഭക്തന്മാർക്ക് വേണ്ടിയാണ് അല്ലെ. അപ്പൊ ഭക്തന്മാർ തമ്മിലുള്ള കണക്ഷൻ, ഭക്തസംഘം അല്ലെ സത്സംഗം എന്ന് പറയുന്നത്, സാധുസംഘം അല്ലെ. നമ്മൾ 3 അതിൽ പറഞ്ഞ സാധുസംഘം എന്താ പറയാ, ഫസ്റ്റ് നമ്മളിത് ഗുരു സാധു ശാസ്ത്ര, അത് സാധുസംഘത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുന്ന 6 തരം കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയം വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാകുന്നു. അപ്പൊ സത്സംഗം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ഗ്രൂപ്പ് നമുക്കറിയാം അല്ലെ, ഓരോ നാമഹട്ട ഒക്കെ അറിയാം നമുക്ക്. അവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നമ്മളതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ പ്രൈവറ്റ് ആയിട്ടുള്ളതല്ല, വ്യക്തിഗത ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരിക്കണം. അതിൽ വേണ്ട സംശയങ്ങൾ മാറ്റിയിരിക്കണം. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകുക. അത് അല്ലാതെ നമ്മൾ സമ്മാനം എന്നാണ് ഭഗവാനായിട്ട്. ഇപ്പൊ നമ്മൾ ആ തലത്തിലേക്കൊന്നും ഉയരാത്ത കാരണം കൊണ്ട് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ എന്താണ് ഭഗവാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ആ അവസ്ഥയിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ ഭക്തന്മാർക്ക് ദാനങ്ങൾ ചെയ്യുക, പ്രതിഫലമായി ഭക്തന്മാർ നൽകുന്ന ഏത് സന്തോഷവും സ്വീകരിക്കുക. ഭക്തന്മാരോട്, അപ്പൊ ഭക്തന്മാരെന്ന് പറയുമ്പോൾ ഭക്തന്മാർക്ക് ദാനം നൽകുക എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഉന്നതലത്തിലുള്ള ഉന്നതമായ അധികാരികൾ എന്നുള്ള ചിന്താഗതി നമ്മൾ വരട്ടാം. നമ്മൾ ക്ഷേത്രങ്ങളിൽ അല്ലെ, ക്ഷേത്രങ്ങളോട് ഉന്നമനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആർക്ക്, അങ്ങനത്തെയാണ് ഭക്തന്മാരെന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ 2 സത്സംഗത്തിന് പോയി നമ്മ ഭക്തൻ എന്ന് പറയുന്നത് ശരിയല്ല. ജനറൽ ആയിട്ട് പറയാണ്. ശരി, അങ്ങനത്തെ ഒരു ഉണ്ടാവും. ജനറൽ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മൾ ദാനം ചെയ്യുമ്പോൾ എന്താണ്, ഭക്തന്മാർക്ക് ദാനം ചെയ്യാന്ന് പറയുമ്പോൾ ആ ഭക്തൻ എന്താണ്, ആ ക്ഷേത്രത്തിന് വേണ്ടിയോ ആ സത്സംഗത്തിന് വേണ്ടിയോ അതിനു വേണ്ടി ഉപയോഗിക്കുന്നവനോ ആയിരിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണത്. അപ്പൊ ഭക്തന്മാർ ദാനം ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ അത് നെഗറ്റീവിൽ എടുക്കരുത്. നമ്മൾ ഭക്തന്മാരെ ലെവലിൽ ചിന്തിക്കുമ്പോൾ, അല്ലാത്ത പബ്ലിക്കായിട്ടുള്ള നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന അത് അടുത്ത ലെവല്. അപ്പൊ ഭക്തന്മാർക്ക് ദാനം ചെയ്യുക, പ്രതിഫലമായി ഭക്തൻ നൽകുന്ന ഏതോ സന്തോഷം, അതായത് പ്രസാദമായി മാറി അല്ലെ. ഒരു ഭക്തൻ എന്തോ തരുന്നത് പ്രസാദമായി മാറി, അത് നമ്മൾ സ്വീകരിക്കുക. ഭക്തന്മാരോട് തന്റെ മനസ്സ് തുറന്ന് കാണിക്കുക. അപ്പൊ ഭക്തന്മാരോട് നമ്മളെ ഉള്ളിൽ കാപഢ്യം വെച്ചിട്ട് നമ്മൾ ഒരു കാര്യം സംസാരിക്കരുത്. കാപഢ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയിൽ കാപഢ്യം പാടില്ല. അല്ലാത്ത കാര്യങ്ങളല്ല, അല്ലാത്ത കാര്യങ്ങൾക്ക് നമുക്കിപ്പോ ചർച്ച ചെയ്യേണ്ട അവസ്ഥയിലൊന്നല്ല നമ്മള്. അപ്പൊ ഒരു ഭക്തൻ നമ്മൾ എന്താ പോണത്, സത്സംഗത്തിലായാലും മറ്റുള്ള കാര്യത്തിനും ഭക്തി വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഭക്തിപരമായിട്ടുള്ള സംശയങ്ങള് നമ്മൾ തീർച്ചയായിട്ടും തീർത്തിരിക്കണം. ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. കാരണം എങ്ങനെയൊക്കെയാണ് ഭഗവാനെ സേവിക്കേണ്ടതെന്നല്ലേ, പലരും പല രീതിയായിരിക്കും. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. അതിന്റെ ഗ്രന്ഥങ്ങൾ ഏത് ഗ്രന്ഥത്തിലാണ് എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അത് ഉയർന്ന ഭക്തന്മാരോട് ചോദിച്ച് അവരോട് സംശയങ്ങൾ നിവാരണം നിന്ന് നമ്മൾ നടത്തിയിരിക്കണം. പിന്നെ ഭക്തന്മാർ തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുക. പ്രസാദം, ഭഗവത് പ്രസാദം അല്ലെ, നമ്മളറിയാം ക്ഷേത്രങ്ങളിൽ ഭഗവത് പ്രസാദം ഉണ്ട്, അത് സ്വീകരിക്കുക. ഭക്തന്മാരെ പ്രസാദം നൽകി ആദരിക്കുക. ഇത് നമ്മൾ ചെയ്യണം, രണ്ടും ചെയ്യണം. നമ്മൾ പ്രസാദം സ്വീകരിച്ചാൽ മാത്രമല്ല, പ്രസാദം അതിന് നമ്മൾ എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും ഏതൊരു ഭക്തന്മാരെ കൂട്ടായ്മയില് നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റും, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ധനം കൊണ്ടോ എങ്ങനെയാണെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കണം. എന്നാലേ അതിനൊരു ദൃഢത ഉണ്ടാവുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അപ്പോഴൊരു ബന്ധം നിലനിൽക്കുള്ളൂ. ഭൗതികതയിലും അതല്ലേ, നമ്മളൊരു വീട്ടിൽ സ്ഥിരമായിട്ട് നമ്മൾ കണക്ഷനുള്ള വീട്ടിൽ പോകുന്ന, അവരായിട്ട് സംസാരിക്കുന്ന, അവരായിട്ട് നമ്മളെ പ്രശ്നങ്ങൾ പങ്കുവെക്കുന്നു, ഇതൊക്കെ ഭൗതികതയിലുമുള്ള കാര്യമാണ്. അത് നമ്മൾ ഡൈവേർട്ട് ചെയ്യണം ആത്മീയതയിലേക്ക് മാത്രം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, അതിന്റെ ഗുണം ആത്മീയതയിലേക്ക് ഭക്തിയിലേക്ക് നമുക്ക് കിട്ടും. അപ്പൊ അതാണ് ആ പോയിന്റ്സിന് പറയുന്നത്. ഇത്രയിലും പരംപുരുഷന് നിവേദിച്ച ശേഷം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. കാരണം ഭഗവാന് പ്രസാദം, അതായത് നിവേദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസാദമായി മാറി അല്ലെ. ആ പ്രസാദം നമ്മൾ
സ്വീകരിച്ചിരിക്കണം എന്നാ പറയുന്നത്. പരംപുരുഷൻ നിവേദിച്ച ശേഷം മാത്രം ഭക്തൻ വിതരണം ചെയ്യാൻ പ്രസാദം നാം സ്വീകരിക്കണം. വിശുദ്ധ ഭക്തന്മാരെ നാം സ്വന്തം ഗൃഹത്തിൽ ക്ഷണിച്ചു വരുത്തി പ്രസാദം നൽകി മറ്റെല്ലാ വിധത്തിലും പ്രീതിപ്പെടുത്തണം. അപ്പൊ ഇതിങ്ങനൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളെ ഗൃഹം അതേപോലെ തന്നെ ആയിരിക്കണം. ഉയർന്ന ഭക്തന്മാര് വരുമ്പോൾ അതേ രീതിയിലുള്ള ഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണം. ഞാനൊരു കറക്റ്റായിട്ട് ഒരു നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഉയർന്ന ഒരു ഭക്തൻ്റെക്ക് എന്ന് കേട്ടിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമുക്കറിയാം നമ്മൾ നിയമങ്ങളും മറ്റുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് പാലിച്ച് പോകുന്നതിലായിരിക്കും ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാരല്ലേ. അപ്പൊ ചില ഭക്തന്മാർ ദേഷ്യം എടുത്തിട്ടുണ്ടാവും, പക്ഷെ വീട്ടിൽ അത് മുഴുവനും കംപ്ലീറ്റ് ഫോളോ ചെയ്യുന്നവരുണ്ടാവില്ല. അപ്പൊ അവരെ വിളിച്ചുകൊണ്ട് വരുത്തി നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് അവർക്ക് മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായി തരും. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കണം, അവരെ സിറ്റുവേഷൻസ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ഗൃഹമായ അവസ്ഥയിലേക്ക് എത്തണം. അപ്പൊ ഒരു വിശുദ്ധ ഭക്തരാന്നാ ശരി, നമ്മളെ ആചാര്യന്മാരെ ആരെങ്കിലും വിളിച്ചുകൊണ്ടൊന്ന് ചെയ്യാന്ന് പറഞ്ഞത് തെറ്റെപ്പ വരെയും നമ്മൾ പരിശുദ്ധ ആവുന്നവരെ നമ്മളെ പരിശുദ്ധം നമ്മുടെ ഗൃഹം അതേപോലെ തന്നെ ആയിരിക്കണം. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മള് അന്നാ ശരി നല്ലതല്ല കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അങ്ങനെ എല്ലാവരും നല്ല അങ്ങനെ ഉണ്ടാവുന്ന വീടുകളുണ്ട്, ചെയ്യുന്നവരും ഉണ്ട്. അതാണ് ഞാൻ നോട്ട് ചെയ്തിട്ട് പറഞ്ഞത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വലിയ വലിയ ആചാര്യന്മാരെ നമ്മൾ ഗൃഹത്തിലൊക്കെ ക്ഷണിക്കുമ്പോൾ നമ്മളെ കുടുംബപരമായിട്ടും അങ്ങനെ ആയിരിക്കണം. അതൊക്കെ ചിലപ്പോൾ വീട്ടിൽ ഒരാൾ മാത്രം ദേഷ്യം എടുത്തിട്ടുണ്ടാവുള്ളൂ, മറ്റുള്ളവർ ദേഷ്യം എടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അവരവരുടെ ഇഷ്ടത്തിനായിരിക്കും ജീവിച്ചിരിക്കുന്നത്. അവർ പല രീതിയിൽ ചിലപ്പോൾ വീട്ടുകളിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നവരുണ്ടാവാം. വളരെ അപൂർവമൊക്കെ അത് സംഭവിക്കാറുണ്ട്. അപ്പൊ നമ്മളത് പറയണം, ശ്രദ്ധിക്കണം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. നമ്മൾ പറയില്ലേ ഭക്തന്മാരോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കണം എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ വീട്ടിൽ അതുണ്ടെന്ന് പറയണം, അതിന്റെ സോൾവ് കിട്ടും. അപ്പൊ അല്ലെങ്കിൽ അതെങ്ങനെ മാറ്റി നിർത്താം, ഇതൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്നും ഹൈഡ് ചെയ്യാൻ പാടില്ല ഭക്തിയില്. സാധാരണ സാമൂഹ്യ ജീവിതത്തിൽ പോലും സ്നേഹമുള്ള രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ഇതേതരം വ്യാഹാരങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതാണ് അല്ലെ. നമുക്കറിയാം ഒരു സമൂഹത്തില് എന്താണ് സുഹൃത്തുക്കളാണെങ്കിൽ ഇത് തന്നെയാണ് അല്ലെ. അതേപോലെ തന്നെ ഭക്തിയിലും നമ്മൾ ചെയ്യണം. ഭക്തന്മാർ തമ്മിൽ ഈ 6 തരം കൈമാറ്റങ്ങൾ സുഗമമാക്കുന്നതിനാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. അപ്പൊ ഇസ്കോണിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെയാണ് ഭക്തന്മാരുടെ കൂട്ടായ്മ. ഭക്തന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംശയങ്ങൾ മാറ്റുക, അവര് തമ്മിലുള്ള ഒരു ദൃഢമായിട്ടുള്ള ആത്മീയ ബന്ധം നിലനിർത്തുക. അതിനുവേണ്ടിയാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. സംഘ സഞ്ജയതേ കാമ എന്ന് ഭഗവത്ഗീത 2:22 പ്രസ്താവിക്കുന്നു. ഒരാളുടെ ആഗ്രഹം ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്നു. അതാണ് സംഘത്തിന്. അതാണ് സത്സംഗം. നമ്മുടെ 3 സാധു, ശാസ്ത്ര, അതുപോലെ തന്നെ ഗുരു. അപ്പൊ സാധുവിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം കൂട്ടുകെട്ടിന്, നമ്മളെ സത്സംഗത്തിന്. അപ്പൊ ആ സത്സംഗത്തിന് നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകാൻ നമുക്കറിയാം. നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് അല്ലെ. നമ്മൾ അങ്ങനത്തെ ഫ്രണ്ട് സർക്കിളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അതായിട്ട് മാറും. ഏത് ഗ്രൂപ്പിലാണ് നമ്മൾ പോണത് നമ്മൾ അതായിട്ട് മാറാം. അത് നമുക്ക് സാധാരണ ക്രൗഡ് മാനേജ്മെന്റ് എന്നൊക്കെ പറയുന്ന ഒരു സെക്ഷൻ ഒക്കെ ഉണ്ടല്ലോ, അറിയാലോ അത്. കാരണം നമ്മള് ഇപ്പൊ ഒരു ക്രൗഡിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ക്രൗഡിന്റെ ഒരു ക്യാരക്ടർ വരും. അത് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും, പോസിറ്റീവ് ആയിരിക്കും, എന്ത് തന്നെയായാലും. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം ഏത് ഗ്രൂപ്പിലാണ് നമ്മൾ പോകേണ്ടത്. അത് ഭഗവത്ഗീതയിലും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏത് ഗ്രൂപ്പിലാണ് ഇൻവോൾവ് ചെയ്യുന്നത് ആ ഗ്രൂപ്പിന്റെ സ്വഭാവം നമുക്ക് കിട്ടും. അപ്പൊ ഏത് ഗ്രൂപ്പിൽ പോകേണ്ടത് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യണം. എല്ലാ ഇതിലായിരിക്കും എന്തോ വീട്. ഓക്കെ, കൃഷ്ണപ്രേമവും നിത്യപ്രതിഷ്ഠിതമാണ്. ശ്രവണം, കീർത്തനം എന്നിവ കൊണ്ട് ഹൃദയം ശുദ്ധമായ കൃഷ്ണഭക്തി സ്വാഭാവികമായിട്ട് ഉണരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രവണം, നമുക്കറിയാം 3 കാര്യങ്ങൾ അല്ലെ. ശ്രവണ, കീർത്തന, സ്മരണം. ഇത് നമ്മൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ കൊണ്ടു നടന്നിരിക്കണം. അത് അതിനോട് കണക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ശ്രവണ കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കപ്പെടും. അതിന്റെ സബ്ബായിട്ടുള്ള പോയിന്റ്സുകളൊക്കെയാണ് ഇതൊക്കെ. കാരണം നമുക്ക് അറിയാവുന്ന പോയിന്റ്സുകളൊക്കെയാണ്. കാരണം എന്താണ് ശ്രവണ കീർത്തനം, അതിന് നാമജപത്തിന്റെ പ്രത്യേകത. അത് നമ്മൾ ചെയ്തിരിക്കണം. വിശുദ്ധ നാമം ഒരാൾ ജപിക്കുമ്പോൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നു. അത്ര ഇമ്പോർട്ടൻസ് ആണ് നാമജപത്തിന്. എപ്പോഴും എവിടെയും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻസ് പറഞ്ഞ ഒരേ ഒരു കാര്യം പറയുന്നത് നാമജപമാണ്. നാമജപം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഭൗതിക മാലിന്യങ്ങൾ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്. അത് തന്നെയാണ് ശ്ലോകത്തിലുള്ളത് അല്ലെ. ശിക്ഷാക്ഷരത്തിൽ പറഞ്ഞത് ചേതോദർപ്പണമാർജന, ഭവമാഹദവാഗ്നി നിർവഹണം, ശ്രേയ കൈരവ ചന്ദ്രിക വിതരണം, വിദ്യവത് ജീവനം, ആനന്ദ ബുദ്ധിവർദ്ധനം, പ്രതിപദം പൂർണ്ണാമൃത സാധനം, സർവാത്മസ്പനപ്പനം, പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. നമുക്കറിയാവുന്നതാണ്. അപ്പൊ അത് തന്നെയാണ് പറയുന്നത്. എന്താണ് ശ്രീകൃഷ്ണ സങ്കീർത്തനം? ഹൃദയത്തിനുള്ളിൽ പൊടി പടലത്തെ തുടച്ചു മാറ്റുന്ന ജനനമരണ രൂപമായ സംസാരമാകുന്ന കാട്ടുതീയെ അത് കെടുത്തുന്നു. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഇതല്ലേ. ചൈതന്യ പ്രഭു പറഞ്ഞിട്ടുള്ള ഒരേ ഒരു ശ്ലോകം ഇതാണ് അല്ലെ. പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളായ
അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഒരു നാമജപത്തിനെ പറ്റിയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. കാരണം നാം ഉള്ളിലുള്ള പൊടിപടലത്തെ മാറ്റുന്നു, അതായത് മാലിന്യത്തെ. ഹരേ കൃഷ്ണ കീർത്തനം ചെയ്യപ്പെടുന്നവർ മാത്രമല്ല ശുദ്ധീകരിക്കപ്പെടുന്നത്. അത് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ശ്രമിക്കുന്ന ഏതൊരാളും ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ എന്താണ്, കേൾക്കുന്നവനും അത് ശുദ്ധീകരിക്കും. അപ്പൊ ശരിക്കും നമ്മളോട് പറയും, നാമം ജപിക്കുമ്പോൾ കുറച്ച് സൗണ്ടിൽ അല്ലെ, നമുക്ക് കേൾക്കുന്ന രീതിയിൽ. കാരണം നമ്മളെ ചുറ്റുപാട് തന്നെ പലതരം ജീവാത്മാക്കളുണ്ട് അല്ലെ, അവര് തടക്കം പരിശുദ്ധീകരിക്കപ്പെടുന്ന പറയുന്നത്. അപ്പൊ കുറച്ച് ശബ്ദത്തിൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പബ്ലിക്കായിട്ട് വളരെയധികം ഡിസ്റ്റർബ് ഉണ്ടാവരുത്. കാരണം അത്രേ ഉള്ളൂ. അപ്പൊ എത്രയും ശബ്ദത്തിൽ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. അതിന് സങ്കീർത്തത്തിന് ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇസ്കോണിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് മറ്റുള്ളവരിലും അല്ലെ, നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ചെയ്യുമ്പോൾ മറ്റുള്ളവരും അറിയാതെ തന്നെ ഹരേകൃഷ്ണ മന്ത്രത്തിൽ ചൊല്ലുകയും അവരുള്ളിലുള്ള ഒരു ആനന്ദം കിട്ടുകയും ചെയ്യും. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഭഗവത് നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഒരു ദാന കർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. അപ്പൊ ഇതൊരു ദാനം തന്നെ, മഹത്തായ ദാനം. അതും സനാതന ഗോസ്വാമിയുടെ കഥ നമുക്കറിയാം അല്ലെ. സനാതന ഗോസ്വാമി അല്ലേ ആ കഥ, അതൊക്കെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ, കേട്ടിട്ടില്ല അത്? ഓർമ്മയില്ല അത് ഹരേകൃഷ്ണ? ഏതൊരു ഇത് നടത്തിയതല്ലേ പ്രഭു? എന്ത് നടത്തിയത്? ബ്രാഹ്മണർക്ക് സദ്യ നടത്തിയതാണോ ഉദ്ദേശിച്ചത്? അല്ല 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 അല്ല, ഒരു രത്നത്തിന്റെ കഥ. ഓർമ്മയില്ല അത്? 17 അതെ, ചപ്പ് ചവറില് അത് തന്നെ ചപ്പ് ചവറിൽ കെടുക്കുന്നതും അത് എടുത്തോളം പറയുന്നതും ഭക്തൻ ചിന്താമണിക്കല്ല്. ചിന്താമണിക്കല്ല അതന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര മൂല്യമുള്ള സാധനമാണ്. പക്ഷെ എന്താണ്, അത് ഭക്തന്മാരെ സംബന്ധിച്ച് അത് കല്ലിന് സമാനമാണ്. അത് കാരണം കൊണ്ടാണ് അത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞത്. പക്ഷെ ആ വ്യക്തി തിരിച്ച് ചിന്തിക്കണം, എന്താണ് എന്നോട് ഇത് കൊണ്ടുപോകാൻ പറഞ്ഞത്, ആ വ്യക്തി എന്താണ് ഇത് ഇത്രയും ഇല്ലാതെ കെടുക്കണം. അങ്ങനെ രണ്ടാമത് വന്ന് തിരിച്ച് ചോദിക്കുമ്പോൾ ഇതിനേലും മൂല്യമായിട്ടുള്ള എന്തെന്ന് പറയുമ്പോഴാണ് മഹാമന്ത്രം കൊടുക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത്. അതാണ് യോഗികളെന്നും കർമ്മികളെന്നും ദാനശീലരെന്നും പറഞ്ഞ് നടക്കുന്നവരുമായി ഭക്തർ കൂട്ടുകൂടരുത്. അപ്പൊ ദാനശീലര്, കർമ്മികള്, യോഗികള്, ദാനശീലര്, ഇതൊക്കെ എന്ന് പറഞ്ഞത് എന്താണ്? ഇതൊക്കെ ഭൗതികതയിലും പുണ്യാണ് കിട്ടുക ദാനം ചെയ്യുമ്പോൾ അല്ലെ. ഭക്തി ഇല്ലാത്തോടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ അതൊക്കെ വേണമെങ്കിൽ ഒരു ചവിട്ടുപടി ഉണ്ട് മാത്രം പറയാം. പക്ഷെ പരിപൂർണ ഭക്തരെന്താണ്, ഇവരുമായിട്ട് കൂട്ടുകൂടരുത്. അപ്പൊ നമ്മൾ തന്നെ കുറച്ചാളും ചിന്തിക്കും, എന്തിനു ഭഗവാൻ എന്നെ ദാനം ചെയ്താൽ പോരെ, അതല്ല നല്ലത് അല്ലെ. നമ്മൾ പബ്ലിക്കിൽ പല രീതിയിലുള്ള സംസാരങ്ങൾ കേൾക്കാറുണ്ട് അല്ലെ, കേൾക്കാറില്ല അങ്ങനെ? അങ്ങനത്തെ സംസാരങ്ങൾ കേൾക്കുന്നില്ലേ? ഭഗവത്ഗീതയിലെ കേൾക്കാറുള്ളൂ അല്ലെ? സാധാരണ പറയണതാണ്, എന്തൊട്ട് ഭഗവാൻ എല്ലാതും നമ്മളെല്ലാരും വല്ല അപ്പൊ അത് കൊടുത്താൽ പോരെ, എങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെ പറയണതുണ്ടല്ല. അപ്പൊ ദാനശീലർ എന്ന് പറയുന്നത് അത് 12-ാം അധ്യായത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ദാനം, ആർക്കാ, എങ്ങനെയാണ്, ഏത് ലെവലിൽ എന്നൊക്കെ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ദാനശീലരെ കൂടെ കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്തനായി മാറില്ല. ഭക്തനായിട്ട് ഭക്തന്മാരെ കൂടെ തന്നെ നമ്മൾ കൂടണം. അതാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മൾ ദാനശീലരെ എടുത്ത് കൂടാം, ഒരു കുഴപ്പമില്ല. നമുക്ക് യാതൊരു ക്വാളിറ്റിയും ഇല്ല ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ദാനശീലരെ വ്യക്തിയോ യോഗികളെ എടുത്തോ കർമ്മികളൊക്കെ എടുത്ത് കൂടാം. പക്ഷെ നമ്മൾ ആർജിക്കുന്ന ഒരു കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി തുടങ്ങണം. അപ്പൊ നമ്മൾ എന്താ, നമ്മളെപ്പോഴും മാക്സിമം ടു മാക്സിമയ്ക്ക് പോകണം അല്ലെ. ഭക്തന്മാരായിട്ട് കൂട്ടുകൂടാൻ എപ്പോഴും പരിശ്രമിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? അല്ലെങ്കിൽ നമ്മൾ താഴ്ത്തിക്ക് പോകും. അവർ നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് ചിന്തിപ്പിക്കും, ഇതിനേൽ നല്ലത് അതല്ലേ, പിന്നെ അങ്ങനെ ആയി വരും, നമ്മൾ താഴ്ത്തിക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാൻ ഒരാൾ യഥാർത്ഥ കൃഷ്ണബോധ പ്രസ്ഥാനക്കാരുമായിട്ട് ഇടപെടണം. നമ്മുടെ ലക്ഷ്യം കൃഷ്ണബോധമാണ്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പരമായ ഭഗവത് സേവനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ പാർട്ടിനായിട്ട് കൂടണം. വളരെ സിമ്പിളാണ് ഇതൊക്കെ, ലോജിക്ക് വളരെ സിമ്പിളാണ്. നമ്മൾ ആരെ കൂടെയാണ് കണക്ട് ചെയ്യുന്നത്, നമ്മൾ അവരായിട്ട് മാറും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ലക്ഷ്യം എന്താണ്, നമ്മൾ അവരായിട്ട് കൂടാ. ഇപ്പൊ ഞാൻ ഒരു എഞ്ചിനീയേഴ്സിന്റെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എഞ്ചിനീയേഴ്സിന്റെ ഗ്രൂപ്പിൽ കൂടാ, നമ്മൾ എഞ്ചിനീയർ ആണെങ്കിൽ എഞ്ചിനീയറിന്റെ ഗ്രൂപ്പിൽ കൂടാ. നമുക്ക് മെഡിസിന്റെ ഡോക്ടർ ആണെങ്കിൽ അവർ ഡോക്ടേഴ്സിന്റെ ലെവലിൽ കൂടാ. ഒരു എഞ്ചിനീയറിന്റെ കൂടെ കഴിഞ്ഞാലോ അത് നേരെ തിരിഞ്ഞു മാറി അല്ലെ. എന്നത് പറഞ്ഞ പോലെ തന്നെയാണ്. നല്ലത് തന്നെ, രണ്ടും നല്ല പ്രൊഫഷനാണ്, ഒക്കെ ശരിയാണ്, അതേപോലെ തന്നെ ഓക്കെയാണ്. പക്ഷെ ഏതാണ് നമ്മൾ അതിൽ തന്നെ ആയിരിക്കണം നമ്മൾ കണക്ട് ചെയ്യേണ്ടത്.
ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിൽ പറഞ്ഞത് നോക്കുക. സവേ പുംസ പരോ ധർമ്മ യഥോ ഭക്തിരഥോജഷ അഹൈതുക അപ്രതീഹത യഥാത്മാ സുപ്രസീദതി. പരംപുരുഷനിൽ പരമമായ ഭക്തി ഉണ്ടാകുന്നതിന് കാരണഭൂതനായ വ്യാപാരമേതോ അതാണ് മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം. ലക്ഷ്യം ഭാഗവതത്തിൽ ക്ലിയർ ആണ്. 2-ാം സ്കന്ധാണ് തോന്നുന്നത്, ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞത് പരംപുരുഷനിൽ ഭക്തി ഉണ്ടാവുന്നതാണ്. അതിന് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ലക്ഷ്യം നമ്മൾ എന്താണ്? ഭഗവാനിൽ ഭക്തി ഉണ്ടാകും. അതാണ് ധർമ്മം. അതാണ് പറഞ്ഞത്. ധർമ്മത്തിന്റെ ഡെഫിനേഷൻ അത്രേ ഉള്ളൂ. ഭഗവാനായിട്ട് ഭക്തി ഉണ്ടാവുന്ന ഏത് മാർഗം വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതാണ് ഏത് രീതി വേണമെങ്കിലും എടുക്കാം. നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? പരമപുരുഷനായിരിക്കണം. അതാണ് ധർമ്മം. ആ ഭക്തി ആകട്ടെ ലാഭച്ചില്ലാത്തതും തടസ്സമില്ലാത്തതുമായിരിക്കണം. എന്നാൽ ആത്മാവിന് പൂർണ്ണമായ സംതൃപ്തി ഉണ്ടാവുള്ളൂ. ഭക്തിയിൽ നമ്മൾ പ്രതീക്ഷകളൊന്നും വെക്കരുത്. അങ്ങനെ ആയാലും മാത്രമേ നമ്മുടെ ആത്മാവ് പരിപൂർണമായിട്ടുള്ള സന്തോഷത്തിലേക്ക് എത്തുള്ളൂ എന്നും ഭാഗവതം പറഞ്ഞു തരാം. സമാധാനവും ശാന്തിയും മൈത്രിയും ആഗ്രഹിക്കുന്ന ജനങ്ങൾ കൃഷ്ണബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥയെ അനുസരിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ധർമ്മവ്യവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് ശാന്തിയും സമാധാനവും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥ. കൃഷ്ണബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥ എന്ന് പറഞ്ഞത് ഭഗവാന്റെ സേവനമല്ലാതെ വേറെ ഒന്നുമില്ല. അതിനു വേണ്ടി ഏത് രീതിയും നമുക്ക് ഉപയോഗിക്കാം. അതിന് പ്രഭുസ്വാമി വലിയ കാറിൽ കിടന്നാലും കൊട്ടാരത്തിൽ കിടന്നാലും കുടിലിൽ കിടന്ന ഒരേപോലെ അവസ്ഥയായിരിക്കും. കാരണം ലക്ഷ്യം കൊട്ടാരമല്ല, കുടിയിലും അല്ല, വലിയ കാറും അല്ല, ചെറിയ കാറും അല്ല. ലക്ഷ്യം ഭഗവത് സേവനമാണ്. അതാണ് ശരിക്കും കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ. അതിന്റെ അധിഷ്ഠിതയിലായിരിക്കണം നമ്മൾ എല്ലാ കാര്യങ്ങളും നീക്കേണ്ടത്. മായാവാദികൾക്ക് നാസ്തികർക്ക് നാം ഒന്നും നൽകേണ്ടതില്ല, അവരിൽ നിന്നൊന്നും സ്വീകരിക്കേണ്ടതുമില്ല. നാസ്തികർ അല്ലെ, ഈശ്വരന് വിശ്വാസമില്ലാത്തവർ, മായാവാദികൾ, അല്ലാതെ മായയാണ് അല്ലെങ്കിൽ ഭഗവാന് രൂപമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവര്, ഇവർക്ക് നമ്മൾ ഒന്നും നൽകേണ്ടതില്ല. കാരണം നമ്മൾ പ്രത്യേകിച്ച് അവരെ പഠിപ്പിക്കേണ്ടത് ആവശ്യമില്ല. ഒന്നും അവരിൽ നിന്നൊന്നും സ്വീകരിക്കേണ്ട. അവര് പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും ഓരോ രീതി. നാസ്തികർക്ക് നാസ്തികരായ സങ്കല്പങ്ങൾ ഉണ്ടാവും അല്ലെ, ഒന്നുമില്ല, എവിടെന്നാ വന്നത് ഭഗവാൻ എന്നൊക്കെ പല രീതിയിൽ. അതിൽ നമ്മൾ ചെല്ലേണ്ട ആവശ്യമില്ല. അത് അവരെ തീര് അവരവിടെ പോയിക്കോട്ടെ. മായാവാദികൾ അവരെ തീര് അവര് കൊണ്ട് നടന്നോട്ടെ. നമ്മൾക്ക് അവർക്ക് നമ്മൾ അങ്ങോട്ടും കൊടുക്കണ്ട, ഇങ്ങോട്ടും വാങ്ങിക്കണ്ട. ഫിനിഷ്. നമുക്ക് കൊടുക്കേണ്ട ലെവൽ ആത്തുമ്പോൾ നമുക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. നമ്മൾ ആചാര്യന്മാരെ ലെവലിലേക്കൊക്കെ ഉയർന്നു കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു ഈ മായാവാദികളൊക്കെ മാറ്റുന്നുണ്ട്. കാരണം ചൈതന്യ മഹാപ്രഭുവിനെ കാണുമ്പോൾ തന്നെ വൈഷ്ണവഭക്തരായി മാറുന്നവരൊക്കെ, അതൊക്കെ വേറെ ലെവല്. അതുപോലെ തന്നെ നമുക്കറിയാം പല മുഹമ്മദീയരെ അവരൊക്കെ മാറിപ്പോയിരുന്നുണ്ട്. ഹരിദാസ് ഠാക്കൂർ ഒക്കെ നമുക്കറിയാം. അപ്പൊ അത്രയും ആചാര്യന്മാര് അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു അല്ലെങ്കിൽ വലിയ വലിയ ഇപ്പൊ സപ്പോസ് ഇവൻ പ്രഭുസ്വാമി ഒക്കെ അങ്ങനെയാണ്. അപ്പൊ നമ്മള് ഉയർന്നുക നമുക്കതൊക്കെ ചെയ്യാം. ഓക്കെ, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ ചെയ്യാന്നല്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അവരായിട്ട് മാറും. അതായിരുന്നു നമ്മളധികം പ്രശ്നം. നമ്മളെപ്പോഴും നമ്മൾ കനിഷ്ക ലെവലിലുള്ളവരാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ്. നമ്മളെ ഭക്തി ആ 3 ഘട്ടം കഴിഞ്ഞ് അനർത്ഥ നിവർത്തി എന്നുള്ള ഘട്ടത്തിലെങ്കിലും എത്തിക്കഴിഞ്ഞാലോ നമുക്ക് പരിപൂർണമായിട്ട് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതേവരെ നമ്മൾ ഉറച്ചിട്ടുണ്ടാവില്ല. അതാണ് പറഞ്ഞത്, നമ്മൾ അവർക്കൊന്നും സ്വീകരിക്കരുത്, അവർക്കൊന്നും നൽകണ്ട, അവർക്കൊന്നും സ്വീകരിക്കണ്ട. ഈ ഭൗതിക ലോകത്തിലുള്ള വ്യക്തികളിൽ 99% ഇവരാണ് നാസ്തികർ, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർ അല്ലെ. ഒരു ഡൗട്ടും ഇല്ല. ഒന്നിനും വിശ്വാസം ഇല്ലാത്തവരെ കുറെ പേര് കാണാം. പിന്നെ എന്തൊക്കെ വിശ്വസിക്കുന്നവർ കുറെ കാണാം. അതാണ് മായാവാദികളും നാസ്തികർ എന്ന് പറയുന്നത്. നാം എപ്പോഴും ഭക്തന്മാരായി കൂടിക്കഴിയണം. ഭക്തി സാധനങ്ങൾ, നിയമങ്ങൾ പാലിക്കണം. ആചാര്യന്റെ പദവിന്യാസങ്ങൾ അനുസരിക്കണം. നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞാണ് ഈ 3 കാര്യങ്ങൾ. അത് പറഞ്ഞു സാധു, പിന്നെ എന്താണ് ശാസ്ത്ര, പിന്നെ ഗുരു. ഇതന്നെയാണ് പറഞ്ഞു. നാം എപ്പോഴും ഭക്തന്മാരെ കൂടിക്കഴിയണം. അപ്പൊ അതാണ് സാധു. ഭക്തസാധന നിയമങ്ങൾ പാലിക്കണം. അതാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ നിയമങ്ങളിൽ. 2 ആചാര്യന്മാരുടെ പദവിന്യാസങ്ങൾ അനുസരിക്കണം. ഗുരു. ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. വേറെ ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടാവില്ല. അവരെന്ത് പറഞ്ഞു അവരെന്ത് നോക്കി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ശാസ്ത്രം എന്ത്, ഗുരു എന്ത്, ആ ശാസ്ത്രത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഭക്തന്മാരെ കൂടെ നമ്മൾ കഴിയാൻ ശ്രമിക്കാം. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പരിപൂർണ അനുസരണയെ ബുദ്ധിയോടും കൂടി അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ ആത്മീയ ഗുരു പറഞ്ഞത് എന്തോ അത് പരിപൂർണമായി അനുസരണം. കാരണം നമുക്ക് തോന്നും ചിലപ്പോ അത് നമ്മളെ യുക്തിയിൽ നമുക്ക് തോന്നും അത് ശരിയല്ല എന്ന് തോന്നും അല്ലേ.
അതിന് ചെറിയ എക്സാമ്പിൾ പറയാം. നമ്മൾ ചെറിയ LKG പഠിക്കുന്ന സമയത്ത് ടീച്ചർ 1 + 1 = 2 എന്ന് പഠിച്ചു. പിന്നെ അതിനെ 1 മാറ്റി ഇൻറ്റു മാറ്റുന്നു. അപ്പൊ നമ്മൾ സാധാരണ LKG സ്റ്റുഡന്റ് ഇത് എന്താണ് ടീച്ചർ 1 പിന്നെ മാറ്റുന്നത് എന്താണെന്ന് ചിന്തിക്കും. മനസ്സിലായി? ടീച്ചർക്ക് അറിയാം കുട്ടികളെ ലിമിറ്റേഷൻസ്. അപ്പൊ ടീച്ചർ എന്ത് ചെയ്യും? കുട്ടികളെ ലിമിറ്റേഷനിൽ വന്നിട്ട് നമുക്ക് പഠിപ്പിച്ചു തരാം പല കാര്യങ്ങളും. അപ്പൊ നമ്മളെ യുക്തി വെച്ചിട്ട് അതായത് ആചാര്യന്മാരെ അളക്കാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്. അവര് പറഞ്ഞ അതേപോലെ നമ്മൾ അനുസരിക്കണം എന്ന് പറഞ്ഞത്. അവർക്കറിയാം നമുക്ക് എന്ത് തരണം. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. നമ്മൾ ചിന്തിക്കും കുറെ മന്ത്രങ്ങൾ ഉണ്ടല്ലോ, പ്രഭു എന്തിനും നമുക്ക് ഇത് തന്നത് അല്ലേ? നമുക്ക് എന്ത് വേണമെന്ന് ചൈതന്യ മഹാപ്രഭുവിനെ അറിയാം, അല്ലെങ്കിൽ ഭഗവാനെ അറിയാം. അത് നമുക്ക് തന്ന അത് നമ്മൾ പാലിക്കാം. പല മന്ത്രങ്ങളും പല നിയമങ്ങളും ഒക്കെ ചുറ്റുപാടുണ്ട്. അതെന്തേ തരാഞ്ഞത്? അത് നമുക്ക് അതിനുള്ള ലെവലല്ല നമ്മൾ. അപ്പൊ അത് കാരണം കൊണ്ട് ആചാര്യന്മാര് പറഞ്ഞത് അതേപോലെ നമ്മൾ അനുഷ്ഠിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം തഥാമി തത്വം അനുസരിച്ച് ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ 50% ഈശ്വരനെയും ഈശ്വരന്റെ ഭക്തന്മാരെയും സേവിക്കുന്നതായി ചെലവ് ചെയ്യണം. ഇപ്പൊ നമ്മൾ സേവനം ചെയ്യാന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതാണ് ആ പോയിന്റിലേക്ക് വരുന്നത്. ഭക്തന്മാർക്ക് ദാനം ചെയ്യാം എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ചുറ്റുപാടുള്ളവര് നമ്മൾ 2 ദിവസം അമ്പലത്തിൽ പോയി സത്സംഗത്തിൽ പോയി അപ്പോഴും അവരും ഭക്തന്, അതല്ല ഉദ്ദേശം. നമ്മൾ ചെയ്യേണ്ടത് എന്താ പറയുന്നത്, ആ ക്ഷേത്രത്തിന്റെയോ അവിടുത്തെ ആചാര്യന്മാരെയോ, കാരണം നമുക്ക് സിമ്പിളായിട്ട് അറിയാം അവിടുത്തെ ആചാര്യന്മാര് അവര് അതിനുവേണ്ടി ജീവിക്കുന്ന വ്യക്തികളാണ് അല്ലെ? നമ്മളെല്ലാവരും, പലരും എനിക്കറിയില്ല, ജനറൽ ആയിട്ട് പറഞ്ഞു നമ്മള് ഗൃഹസ്ഥരാണ്. ഗൃഹസ്ഥരെന്നും കൂടെ പറയാൻ പറ്റില്ല. ഇന്നലെ പറഞ്ഞ ഗൃഹമേധി അല്ലെ? നമ്മള് ഗൃഹമേധിയാണ്. അപ്പൊ നമ്മളെ അറ്റ്ലീസ്റ്റ് ഗൃഹസ്ഥാവസ്ഥയിലെങ്കിലും നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ലെ? അതാണ് ഭക്തന്മാർക്ക് ദാനം ചെയ്യാന്ന് പറഞ്ഞത്. ചുരുങ്ങിയത് രൂപഗോസ്വാമി ചെയ്ത് കാണിച്ചു തന്നാണ്. ആചാര്യന്മാര്, ആചാര്യൻ എന്ന് പറഞ്ഞാൽ ആചരിക്കുന്നവനാണ്. അതിനെ ആചാര്യന്മാരെന്ന് പറഞ്ഞത് അല്ലെ? അപ്പൊ ആചരിച്ച് കാണിച്ചെന്നാണ് രൂപഗോസ്വാമി. 50% ഭഗവാന്റെ കാര്യത്തിന്, 25% ബന്ധുമിത്രാദികൾ, 25% സ്വന്താവശ്യത്തിന് ഉപയോഗിച്ച് നമുക്ക് കാണിച്ചു തന്നാണ്. അപ്പൊ നമ്മള് അങ്ങനെയാണ് നമ്മള് ദാനകർമ്മങ്ങൾ ചെയ്യേണ്ടത്, ഭക്തിപരമായിട്ടുള്ള കാര്യം. അപ്പൊ 12ാം അധ്യായത്തില് നമ്മൾ ക്ലിയർ ആയിട്ട് പഠിച്ച കാര്യങ്ങളാണ്. ഏറ്റവും അവസാനം മെയിൻ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇതൊക്കെ. ഹരേ കൃഷ്ണ. ചെറിയൊരിതാണ്. ഹരേ കൃഷ്ണ. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ പറഞ്ഞതില്? മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം എന്തെന്നുള്ള ചോദ്യം എന്ത് പറയുമോ? ഏതാ മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം? അതൊന്ന് ഏതാ മാതാജി? ഏതാ നമ്മളെ സിമ്പിളായിട്ട് ആലോചിച്ച് നമ്മളെ ഏറ്റവും മികച്ച ധർമ്മം എന്താണ്? നമ്മളെ ധർമ്മം എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കല്. ഭഗവാനെ സന്തോഷിപ്പിക്കുക, അതാണ് ഏറ്റവും വലിയ ധർമ്മം. നമ്മൾ അതിപ്പോ തന്നെ ഇവിടെ കണ്ടല്ലേ ഉള്ളൂ. ഭഗവാനെ സന്തോഷിപ്പിക്കുക. കാരണം ഭഗവാൻ നമ്മള് ഭഗവാന്റെ പാർട്ട് ഓഫ് പാർസൽ ആണ് അല്ലെ? ഭഗവാന്റെ പാർട്ടാണ് നമ്മള്. അത് നമ്മ ഇന്ദ്രിയം, അതായത് ഋഷികേശൻ. ഭഗവാൻ സന്തോഷിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്ന് മാത്രമാണ്. അങ്ങനെ ഈ ശ്ലോകം തന്നെ അത് പറഞ്ഞത് എന്താ? സവപുംസ പരോധർമ്മ യഥോർ ഭക്തി അദോഷജ അഹൈത പ്രഹീതത യഥാത്മി സുപ്രസിദ്ധ. പരപുരുഷനിൽ പരമായ ഭക്തി ഉണ്ടാക്കുന്ന കാരണബുദ്ധന വ്യാപാരമേത്. അതാണ് മനുഷ്യരുടെ ഏറ്റവും വെച്ച ധർമ്മം. വേറെ ഒന്നും ഇല്ല. ഭഗവാനിൽ ഭക്തി ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ. പരിപൂർണമായിട്ട് സറണ്ടർ ആവാം, അതാണ് നമ്മുടെ ധർമ്മം. അതാണ് വേണ്ടത്. പക്ഷെ നമുക്കത് പരിപൂർണമായിട്ട് ആവാൻ കഴിയില്ല. അതിനുള്ള പ്രക്രിയകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് പറഞ്ഞത്, പതിതമായ ആത്മാക്കൾക്ക് ഇത് ബുദ്ധിമുട്ടാണ്. അത് കാരണം ചൈതന്യ മഹാപ്രഭു അറ്റ്ലീസ്റ്റ് നമ്മളോട് ആ വിശുദ്ധ നാമം നമ്മളോട് ചൊല്ലാൻ പറയുന്നത്. ഭഗവാനെ വിളിക്കുകയാണ് നമ്മള്. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും? പ്രഭു ഏകാന്തമായി സേവിക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. എന്താ ഭഗവാനെ ഏകാന്തമായി സേവിക്കാന്ന് പറഞ്ഞിട്ടില്ലേ? ഭഗവാനെ ഏകാന്തമായി സേവിക്കാന്ന് ഭക്തന്മാരോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞിട്ടില്ലേ? ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന്
ചോദിച്ച് മനസ്സിലാക്കുക. ആ ഇപ്പൊ നമ്മൾ അത് ഇത് തന്നെ. നമ്മളിപ്പോ ഏകാന്തമായി നമ്മളിപ്പോ നാമജപം നമ്മളും ഭഗവാനും മാത്രമേ ഉള്ളൂ അവിടെ അല്ലെ? നമ്മൾ നാമം ജപിക്കുന്നതില് വേറെ ആരെങ്കിലും ഉണ്ടോ അവിടെ? ഇല്ലേ? നമ്മൾ ഭഗവാനും അത് നാമജപത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറയുന്നത് അതാണ്. നമ്മൾ ഭഗവാനും മാത്രമുള്ള അവിടെ, പിന്നെ ആരുമില്ല. മനസ്സിലേ? അത് തന്നെ ചെയ്യേണ്ട രീതികളെ പറ്റി നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ആ രീതി എന്ത് തന്നെയായാലും നമ്മൾ ഏകാന്തം എന്ന് പറയുമ്പോൾ ഭഗവാനും ഞാനും മാത്രമേ ഉള്ളൂ, വേറെ അവിടെ ആരും ഇല്ല. അതെങ്ങനെ വളർത്തിയെടുക്കാം, നമ്മൾ ആ മൂവ്മെന്റിലേക്ക് എങ്ങനെ കൊണ്ടുപോവാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾക്ക് എന്താണ് ഉയർന്ന ഭക്തന്മാരിൽ നിന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ ജനറൽ ആയിട്ട് ഒരു കാര്യം പറയും, നമ്മൾ നാമം ജപിക്കുന്ന സമയത്ത് നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അതിനെന്താ ചെയ്യേണ്ടത്? അതായത് നമ്മളിൽ ഇടയിൽ പല ആൾക്കാരും കയറി വരുന്നു. അതിന്റെ എന്റെ അർത്ഥം നമ്മൾ നാമം ജപിക്കുമ്പോൾ ഫുള്ള് കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടണമെന്നില്ല, അല്ലേ? എല്ലാവരും കിട്ടുന്നവരുണ്ടോ? എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് വെച്ചാൽ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ രാധാരാണും ഭഗവാൻ ഇരുന്നത് പോലെ നമുക്ക് കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ അങ്ങനെ എന്ന് കാണുന്ന അന്ന് നമ്മ അവിടെയാണ് ഹരേ കൃഷ്ണ അല്ലേ? എന്ന് നമ്മൾ അങ്ങനെ കാണാം, അന്ന് നമ്മ അവിടെയാണ്. പിന്നെ നമുക്ക് അവിടെ ക്വസ്റ്റ്യൻസ് ഇല്ല. ഹരി ബോൽ. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അത് നമ്മൾ ഉയർന്ന ഭക്തന്മാരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ചോദ്യം? കാരണം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭക്തന്മാർക്ക് ദാനം ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം. ഇപ്പൊ നമ്മളെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമുക്ക് തോന്നും ഭക്തൻ, നമുക്കറിയില്ല ആരൊക്കെ ഭക്തനെന്ന്. അത് ഫസ്റ്റ് ഇഷ്യൂ. അപ്പൊ അവർക്ക് പലതും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മൾ അവർക്ക് സഹായങ്ങൾ ചെയ്യും, അല്ലെ? ജനറൽ ആയിട്ടുള്ള നമ്മളൊരു മൈൻഡ് സെറ്റ് ആണ്, അല്ലേ? അതാണ് ഇവിടെ ഭക്തന്മാർക്ക് ദാനം ചെയ്യുക എന്നുള്ള അർത്ഥം കൊണ്ട് മീനിങ് ഉണ്ടാക്കുന്നത്. ഞാൻ അങ്ങോട്ട് ചോദിക്കണം. നമ്മൊരു സത്സംഗത്തിൽ പോകണം, എക്സാമ്പിൾ ചെറിയായിട്ട് നമ്മൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള സത്സംഗത്തിൽ പോകണം. പല ആൾക്കാരും വരുന്നുണ്ടാവും. ചിലർ വരുന്നത് ചിലപ്പോൾ അതിനു വേണ്ടിയായിരിക്കും, ഞാൻ ജനറൽ ആയിട്ട് പറയുന്നതാണ്. അപ്പൊ അങ്ങനെ വരുന്ന പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ അവർക്ക് സഹായം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഭക്തന്മാർക്ക് ദാനം ചെയ്യുക എന്ന അർത്ഥത്തിലാക്കിയിട്ടുള്ളത്. ഭക്തന്മാർക്ക് ദാനം ചെയ്യുക എന്ന് നമ്മൾ പേരിട്ടുണ്ടല്ലോ. എന്താണ് ഭക്തന്മാർക്ക് ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് കറക്റ്റ് ആയിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞത്? യഥാർത്ഥത്തിൽ സത്സംഗത്തിൽ വന്ന് നമ്മളെ കൂടെ എല്ലാ സേവയും ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് സഹായിക്കാന്നല്ലേ? പറയൂ. ഓക്കെ, പ്രഭു അങ്ങനെ പറഞ്ഞു. വേറെ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? ഹരേഷ്ണ, ഞാൻ അങ്ങോട്ട് ചോദിക്കണം. ഞാൻ സ്റ്റുഡന്റ് ആണ്. നമ്മൾ ക്ലാസ്സിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും ചോദിക്കും. ഭക്തന്മാർക്ക് ദാനം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണൊന്ന് ക്ലിയർ ചെയ്ത് പറയാൻ പറയൂലേ? ആരെയും ജനറൽ ആയിട്ട് ചോദിക്കൂലേ? നമ്മളെല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഈ ദാനങ്ങൾ ചെയ്യാം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം അവർക്ക് കൊടുക്കുക. അത് ശരിയായ യൂസിന് വേണം നമ്മൾ അത് ചെയ്യണമെങ്കിൽ. അല്ലാണ്ട് അത് അവര് പറയുന്നതെല്ലാം വിശ്വസിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. ഭഗവാന് സമർപ്പിച്ചിട്ട് അത് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചു. പ്രാക്ടിക്കൽ ആയിട്ടുള്ള ചില ഇഷ്യൂസ് ഞാൻ ഗ്രൗണ്ടിൽ കാണുന്നത് അറിയാം. ചിലർക്ക് അറിയാം, അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം അവിടെ പോയി ഒന്ന് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെ വരുന്നവരും ഇല്ലേ? ജനറൽ ആയിട്ട് ചോദിച്ചു. അങ്ങനെ വരുന്നവരുണ്ടേ ഇല്ലേ? നമ്മള് പബ്ലിക്കാണ്, ഭൗതിക ലോകമാണ്, കലിയുഗാണ്, അല്ലേ? പ്രഭു ഹരേഷ്ണ, അങ്ങനെ വരുന്നവരുണ്ട് പ്രഭു, അങ്ങനെ വരുന്നവരുണ്ട്. അനുഭവം ഉണ്ടായിട്ടുണ്ട്. അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, മനസ്സിലായ? അപ്പൊ അതിന് ഭക്തന്മാർക്ക് ദാനം ചെയ്യാനെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ പരിപൂർണ ഭക്തൻ. അപ്പൊ നമ്മള് അത് ചെയ്യേണ്ടതെന്ന് പറയുമ്പോ അത് പറയുന്നുണ്ട്. അത് തെറ്റ് അല്ല. കാരണം അങ്ങനത്തെ ഒരു വ്യക്തികൾക്കൊക്കെ നമുക്ക് ദാനം ചെയ്യാം, അത് ഇഷ്ടമുള്ളതല്ല. പക്ഷെ അത് ഭക്തർക്കുള്ള ദാനമായിട്ട് നമ്മൾ കണക്കൂട്ടരുത്.
മനസ്സിലായില്ലേ? അത് നമ്മളെ പുണ്യകർമ്മങ്ങളായിട്ട് കണക്ക് കൂട്ടും. അത് കുഴപ്പമില്ല, പുണ്യകർമ്മങ്ങൾ ചെയ്യണത് നല്ലത് തന്നെയാണ്, സാത്വിക ഗുണത്തിലേക്ക് കടക്കാൻ പറ്റും, എന്തൊരു കാര്യം നമ്മളെ വരുന്നത്. പക്ഷെ അതല്ല ഭക്തന്മാരുടെ ദാനം. ഭക്തന്മാര് എന്ന് പറയുമ്പോ ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തി, അവരാണ് ഭക്തർ. നമ്മളത് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ വിചാരിക്കും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം, നമ്മൾ വലിയ ഭക്തരാണെന്ന്. പക്ഷെ നമ്മൾ പരിപൂർണ ഭക്തരായിട്ടില്ല. പരിപൂർണമായിട്ട് ജീവിതം സമർപ്പിച്ച വ്യക്തികളാണ്. ഇപ്പൊ ക്ഷേത്രത്തില് ആ ക്ഷേത്രം നടത്തിപ്പ് കൊണ്ടുപോകണം അല്ലെ, അതിനുവേണ്ടി ജീവിക്കുന്ന വ്യക്തികളുണ്ട് അല്ലെ. അവര് എങ്ങനെ ജീവിക്കും? ഞാൻ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത് അല്ലെ. അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളെ ഡ്യൂട്ടിയാണ്. അതാണ് ഗൃഹസ്ഥന്റെ ബേസിക് ആയിട്ട് ഡ്യൂട്ടി. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. അപ്പൊ ഇവിടെ അവിടെ ഇങ്ങനെ ചെയ്യരുത്. ഇവിടെ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് മുടക്കിയിട്ട് ഇത് ചെയ്യരുത്. അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി, ഭക്തന്മാരെ സഹായിക്കുക എന്നുള്ളത്. മറ്റേത് ജീവകാരുണ്യ പ്രവർത്തനമാവും. ഇത് രണ്ടും മിക്സ് ചെയ്യരുത്. ജീവന്റെ കാരുണ്യ പ്രവർത്തനമല്ല ഭക്തന്മാർക്കുള്ള ദാനം. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്, ഭക്തന്മാർക്ക് ദാനം ചെയ്യുന്നുള്ളത്. ജീവകാരുണ്യം ഡ്യൂട്ടി കാരുണ്യമൊക്കെ നമ്മുടെ ഇഷ്ടം. അതിൽ ഇങ്ങനത്തെ പല കാര്യങ്ങളും നടക്കും. ഇതേപോലെ തന്നെ അങ്ങനെ വരുന്ന വ്യക്തികളുണ്ടാവും, ചിലപ്പോൾ സാമ്പത്തിക പല പ്രശ്നങ്ങളുള്ളവരുണ്ടാവും, എല്ലാവർക്കും പല ഇഷ്യൂസ് ആവും. അതൊക്കെ വേറെ സൈഡ്, അത് നമ്മളെ കൊണ്ട് ചെയ്യാം, അതൊക്കെ ഒരു സൈഡിൽ കൂടെ പോകും. പക്ഷെ എന്താ, ഭക്തന്മാർക്കുള്ള ദാനം നമ്മൾ ചെയ്തിരിക്കണം. അത് ക്ഷേത്രത്തിന്, പ്രഭാസ്വാമി ഇത്രയും വലിയ വലിയ ക്ഷേത്രങ്ങൾ പണിയാനും എന്തിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനാണ്? ഞാൻ എന്റെ ഇതുകൊണ്ട് കേട്ടിട്ടുള്ളതാണ്. അതായത് മായപ്പൂരില് അവിടെ നമുക്ക് പോവാല്ല, വിസിറ്റ് പോവാല്ല ഇടയ്ക്കിട്ട്. അങ്ങനെ പോകുമ്പോൾ നമ്മളെ ക്ഷേത്രം പ്രഭു പോയിട്ടുണ്ട് അവിടെ? മായപ്പൂർ പോയിട്ടുണ്ടോ? മായപ്പൂർ ആരൊക്കെ പോയിട്ടുണ്ട് ഇതില്? പോയിട്ടില്ലേ? അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നില്ല, ബിൽഡിംഗ് നടക്കുന്നുണ്ട്, നമ്മുടെ അമ്പലം നടക്കുന്നുണ്ടല്ലോ, നടക്കണം. അപ്പൊ നമ്മൾ വലിയൊരു അമ്പലം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലൊക്കെ പോയി കാണാല്ലേ മായപ്പൂരിലെ? പോവാല്ല. അങ്ങനെ പോകുമ്പോള് കുറച്ച് പബ്ലിക്കായിട്ടും അവിടുത്തെ ലോക്കലൊക്കെ ആയിട്ടാണല്ലോ നമ്മൾ പോണത്. അപ്പൊ അവിടെ ബിൽഡിങ്ങിന്റെ ഡൊണേഷനും കാര്യങ്ങളൊക്കെ പറയുമല്ലോ ഓട്ടോമാറ്റിക് ആയിട്ട്. അവർ പ്രഭുക്കന്മാര് പറയുമല്ലോ, ഇത്ര ക്ഷേത്രം ഇത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറയുമല്ലോ, അല്ല ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നല്ല. അപ്പൊ ഒരു കുട്ടി ചോദിക്കുന്നുണ്ട്, ഇത് എന്തിനു ഇത്ര വലിയ ക്ഷേത്രം പണിയാണ്? അത് തന്നെ സിന്ധുവിലും പറയുന്നില്ലേ പ്രഭു? ഭക്തിരസാമത സിന്ധുവിലും അത് പറയുന്നില്ലേ? ക്ഷേത്രങ്ങള് അല്ല കുട്ടി ചോദിച്ച അതേ ചോദ്യം ആർഭാടമായിട്ടുള്ളതെന്നാ പറയണത്. ആർഭാടമായിട്ടുള്ളതെന്നാ പറയുന്നത്. ശരിയാ. പിന്നെ അതിൽ കൂടെ വേറെ ഒരു കാര്യം കൂടെ ഭക്തിരസം അതെന്ന് പറഞ്ഞതേ, നമുക്ക് ഇഷ്ടമുള്ള പോയിന്റ്സുകൾ മാത്രം എടുക്കാതെ, കാരണം നമ്മൾ പല കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. അതില് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജകൊട്ടാരം പോലെ ആയിരിക്കണം എന്നും പറയുന്നുണ്ട്. രാജാവാണ് ഇരിക്കുന്നത് അല്ലേ? മനസ്സിലായ? അത് നമ്മൾ അതിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. മനസ്സിലായി? അല്ലെങ്കിൽ പ്രഭുസ്വാമിക്ക് ഇത്രയും വലിയ ക്ഷേത്രങ്ങൾ പണിയാൻ നമ്മളോട് ഇമ്പോർട്ടൻസ് കൊടുക്കൂല അല്ലെ? മായപ്പൂരിൽ പ്രഭുസ്വാമി എന്തിനും ഇത്ര വലിയ ക്ഷേത്രം തന്നെ പണിയെന്ന് പറഞ്ഞത്? അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഡൈവേർട്ട് ആയി പോകരുത്. ഏത് ക്ഷേത്രമാണ് ഭക്തി എന്ന് ചിന്തിക്കരുത്. മനസ്സിലായില്ലേ? ക്ഷേത്രമാണ് ഭക്തി, ഭക്തി വേറെ, ക്ഷേത്രം വേറെ. അപ്പൊ ഭക്തിക്ക് ഫസ്റ്റ് ഇമ്പോർട്ടന്റ് കൊടുക്കണം, ക്ഷേത്രത്തിന് ഇമ്പോർട്ടന്റ് അതായത് അതൊരു ഗൈഡൻസ് ആണ്, ഒരു വാണിംഗ് ആണ് തരുന്നത്. ആചാര്യന്മാർ ഒരിക്കലും എന്ത് ചെയ്യരുത്, ക്ഷേത്രമാണ് ജീവിതം എന്ന് വെച്ച് പോകരുത്. ക്ഷേത്രത്തിന് വേണ്ടി എന്തും ചെയ്യാന്നുള്ള ലെവലിലേക്ക് പോകരുത്. ഭഗവാന് വേണ്ടി ചെയ്യുക, ക്ഷേത്രത്തിന് വേണ്ടി ആവരുത്. അപ്പൊ അവരെ മനസ്സ് ഡൈവേർട്ടായി പോകരുത് എന്ന് ഉദ്ദേശിച്ചിട്ടാണ് വലിയ വലിയ ക്ഷേത്രങ്ങളിന് വേണ്ടി നമ്മൾ വലിയ വലിയ ആൾക്കാരെ എടുത്ത് ചെന്ന് അവരോട് ഡൊണേഷൻ വാങ്ങിച്ച് അവര് പറയുന്ന പോലെ തന്നെ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുക. അതിന് പ്രഭുസ്വാമി ക്ലിയർ ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഒരു വ്യക്തി വളരെയധികം ക്ഷേത്രത്തിന് വേണ്ടി കുറെ പൈസകളും കാര്യങ്ങളും ഇങ്ങനെ ഡൊണേഷൻ കൊടുത്തു. അപ്പൊ ആളെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ കുറെ പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഇനി ഞാൻ പറയുന്ന പോലെയൊക്കെ പ്രഭുസ്വാമി കേൾക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ വ്യക്തി ഇതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ശിഷ്യനാണോന്ന് എനിക്ക് റെഫറൻസിൽ ക്ലിയർ അല്ല. അങ്ങനെ പ്രഭുസ്വാമിനോട് പറഞ്ഞപ്പോ പ്രഭുസ്വാമി അത് സമ്മതിച്ചില്ല. കാരണം ആ ലെവലാണ്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സാധാരണ അതൊരു വാണിംഗ് ആണ്, അങ്ങനത്തെ ലെവലുള്ളവർ മാറില്ല. പക്ഷെ സാധാരണ
ആചാര്യന്മാരിൽ തന്നെ നമുക്കറിയാലോ, മധ്യമ ലെവൽ, ഉത്തമം, അങ്ങനെ പല ലെവലുകളുണ്ടല്ലോ. അങ്ങനെ മാറിപ്പോവരുത്. ഭക്തിക്ക് വേണ്ടിയാണ് ഏത് ക്ഷേത്രങ്ങള്. അല്ലാണ്ട് ക്ഷേത്രമല്ല നമ്മുടെ ടാർഗറ്റ്. പക്ഷെ ക്ഷേത്രം എപ്പോഴും എങ്ങനെ ആയിരിക്കണം? അത് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അത് ശരിക്കും രാജാവാണ്. രാജാവിന് വലിയ ആളാണ് അവിടെ ഇരിക്കുന്നത്. അതേ രൂപത്തിലായിരിക്കണം നമ്മുടെ കൺസെപ്റ്റ്. പക്ഷെ അതിനു വേണ്ടി നമ്മളെ ഭക്തി മാറ്റി വെക്കരുത്. ക്ലിയർ ആയോ മാതാജി? ഹരേഷ്ണ. ഹരിബോൾ പ്രഭു, ഹരിബോൾ. അപ്പൊ കുട്ടികൾക്ക് അറിയില്ല അത്. അപ്പൊ അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. ഇതാണ് കാര്യം. അതിൽ ആണ് പറയുന്നത്. നമ്മൾ അതേപോലെ ദാനം എന്ന് പറയുമ്പോൾ എല്ലാവരും ഭക്തന്മാരാണ്. അന്നാ ശരി, അന്നാ ക്ഷേത്രത്തിൽ പരിപാടികളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. അപ്പൊ പിന്നെ ചാരിറ്റി ചെയ്ത് നമ്മൾ ചാരിറ്റി അല്ല ഉദ്ദേശിക്കുന്നത്. ചാരിറ്റിക്ക് വേറെ പ്രസ്ഥാനങ്ങൾ അവർ ചാരിറ്റി ചെയ്തോളൂ, അതിന് കുഴപ്പമില്ല. ചാരിറ്റി നല്ലത് തന്നെ. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഭഗവാനാണ്. ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭക്തന്മാർക്ക് വേണ്ടി. അതാണ് ഭക്തന്മാർക്കുള്ള ദാനം. അല്ലാണ്ട് ചാരിറ്റിന്ന് അല്ലെങ്കിൽ ഈ ലൈൻ അങ്ങോട്ട് മാറ്റി വെക്കായിരുന്നു. ഈ ലൈൻ എന്റേതായിരുന്നു? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നല്ല എഴുതിയിട്ടുള്ളതോടെ. ഭക്തന്മാർക്ക് ദാനം ചെയ്യുക എന്നാണ് പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണത് 12-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലത് തന്നെയാണ്. ഇനീഷ്യൽ സ്റ്റേജിലുള്ളവർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെങ്കിലും ചെയ്യുക, അങ്ങനെയാണ് പറയുന്നത്. അതിലേക്ക് ഉയരും തോറും അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാ. 4 എന്ത് പറഞ്ഞ നമ്മളെ വേദങ്ങളിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും. അത് ചെയ്യണത് എന്താണ്? ഭഗവാനിലേക്ക് എത്താ. അതിനു വേണ്ടിയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഹരേഷ്ണ, ക്ലിയർ ആയില്ലേ? അതേപോലെ തന്നെ ഭക്തന്മാരോട് തന്റെ മനസ്സ് തുറന്ന് കാണിക്കുക. ഇതെന്താ ഉദ്ദേശം? നമ്മൾ 2 ദിവസമായിട്ട് പരിചയപ്പെട്ട ഭക്തന്മാരോട് നമ്മളെ വീട്ടിലെ കാര്യം മുഴുവനും പറയണമെന്നാണോ? നമ്മൾ സത്സംഗിക്ക് പോയി ഒരു 5 ദിവസം 2 ആഴ്ച നമ്മൾ പരിചയപ്പെട്ടു. എന്നാൽ ശരി, നമ്മളെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും, ഭക്തനല്ല എന്നാൽ നമ്മളെ വീട്ടിലത്തെ മുഴുവനും എന്റെ ഉള്ളിലുള്ള എല്ലാ കാര്യവും പറയാൻ പറ്റും? അത് പറയണോ? അത് തെറ്റാ ശരിയോ? ഭക്തിയിൽ തടസ്സം വരുന്നതുണ്ട്. അങ്ങനെ ഉള്ള കാര്യങ്ങളാണെങ്കിൽ ഡിസ്കസ് ചെയ്യാം. ഹരേഷ്ണ. ഹരേഷ്ണ. വേറെന്തെങ്കിലും? ഭക്തിയിൽ നമുക്കുള്ള സംശയങ്ങൾ അവരുമായിട്ട് ചോദിക്കാൻ പറ്റും. വേറെന്തെങ്കിലും? ശുദ്ധ ഭക്തരാണ്, അവരത് മറ്റാരുമായിട്ട് ഷെയർ ചെയ്യില്ല എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ അവരോട് നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും? അതങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഭൗതികമായിട്ട് നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ അല്ലേ? നമുക്ക് അത്ര അറ്റാച്ച് അല്ലാത്ത ഒരു വ്യക്തിക്ക് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറയും. നമുക്ക് തന്നെ തോന്നും നമുക്ക് അത്ര അറ്റാച്ച്ഡ് ഫീൽ ചെയ്ത വ്യക്തിയോട് നമ്മളെ ഉള്ളിലത്തെ രഹസ്യങ്ങൾ പറയുള്ളൂ അല്ലേ? അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഭക്തിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ആ ഭക്തി എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ നമുക്കൊരു അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യും തുടങ്ങും. അപ്പൊ നമ്മൾ സംശയങ്ങളും കാര്യങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. നമുക്കത് ഫീൽ ചെയ്യും. ഒറിജിനൽ നമുക്ക് ഓക്കെ. നമ്മളൊക്കെ എപ്പോഴും പറയില്ലേ, ഇവൻ പറയുന്ന ഭക്തന്മാർക്ക് തന്നെ ഒരു സീക്വൻസി ഉണ്ട്, ഒരു പ്രത്യേക ഋതം ഉണ്ട്. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരാൾക്ക് ഒരാൾ ഇഷ്ടപ്പെടില്ല, അയാൾക്ക് വേറെ ആളെ ഇഷ്ടപ്പെടാം. അതൊക്കെ ഇങ്ങനെ നടക്കണതാണ്. ഇതിനൊക്കെ ഒരു ഇതുണ്ട്. ഹരേഷ്ണ. അതേപോലെ തന്നെ ഭക്തന്മാരെ പ്രസാദം നൽകി ആദരിക്കുക. അത് ഇതേപോലെ തന്നെ ഡേഞ്ചറസ് പോയിന്റ് ആണ്. ഇത് നമ്മൾ ജനറൽ ആയിട്ട് വായിച്ചു പോകുമ്പോൾ ഇതിന് ഡീപ്പായിട്ട് നമ്മൾ പോകണം. പ്രസാദം നൽകി സ്വീകരിക്കുക, ആദരിക്കുക. ഇതിപ്പോ ഞാൻ പറഞ്ഞ പോയിന്റ് വളരെ ശ്രദ്ധിക്കണം. അതൊക്കെ ഇത് വലിയൊരു ആചാര്യം പറഞ്ഞതാണ് ഈ സംഭവം. ഞാൻ പറഞ്ഞത് പേര് ഞാൻ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലായില്ലേ? അത് പ്രസാദം നൽകി ആദരിക്കല്. ഹരേ കൃഷ്ണ പ്രഭു. നമ്മളിപ്പോ വീട്ടിൽ ആര് വന്നാലും ഭക്തന അല്ലെങ്കിൽ പോലും ഏത് ഗസ്റ്റ് വന്നാലും ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാതെ ഇരിക്കൂലല്ലോ. അത് ശരിയാണ്. അത് നമ്മൾ ഇപ്പൊ അതിന് എക്സാമ്പിൾ പറയാം. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. മാതാജി പറഞ്ഞത് ശരിയാണ്. നമ്മളെ വീട്ടിൽ പല വ്യക്തികളും വരും അല്ലെ? ആ വ്യക്തികൾ എങ്ങനത്തെ ഉള്ള വ്യക്തികൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക അല്ലെ? ഇപ്പൊ നമ്മളെ നാട്ടില് പബ്ലിക് ചെയ്യുക, രാഷ്ട്രീയക്കാര് വരും, അവര് നമ്മളെ വീട്ടിൽ വരും. ജനറൽ ആയിട്ട് പറയാണ് അല്ലെ? നമ്മ അവരെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കും നമ്മുടെ ഏറ്റവും നല്ലൊരു ക്ലോസ് ഫ്രണ്ട് നമ്മളെ വീട്ടിൽ വരുന്നത്
ഹരേ കൃഷ്ണ. ശാന്തിദേവി മാതാജി അല്ല പ്രഭു, അല്ലല്ല. അല്ല. ആ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത്രേ ഉള്ളു പോയിന്റ്. നമ്മൾ ആര് വന്നാലും ചെയ്യും എന്ന് പറഞ്ഞ പോയിന്റ് ശരിയാണ്. പക്ഷെ ആരാണെന്ന് നമ്മൾ നോക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെ? നമ്മൾ അവരെ അങ്ങനെ ആയിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. അവര് വിഷമം ഉണ്ടായിട്ടല്ല, നമ്മൾ അങ്ങനെ ആയിരിക്കും അവരോട് ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഉയർന്ന ഒരു വ്യക്തി വരുമ്പോൾ നമ്മൾ അതേപോലെ ട്രീറ്റ് ചെയ്തിരിക്കണം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തതിന് ശേഷമേ അവരെ ട്രീറ്റ് ചെയ്യാൻ വിളിക്കാവൂ. അല്ല ഇപ്പൊ നമ്മളൊരു അത്രയും നല്ലൊരു ക്ലോസ് ഫ്രണ്ട് ആണ് നമ്മൾ വീട്ടിൽ വരുന്നത്, നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള വ്യക്തിക്ക് നമ്മൾ എന്താണ്, നമ്മൾ അതിനു വേണ്ടി ഒരു സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അതാണ് ഭക്തം, പ്രീതിയോടുകൂടിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഫോർമാലിറ്റി ആവരുതെന്ന്. ആചാര്യന്മാർക്ക് പ്രസാദം നൽകുമ്പോ നമ്മൾ ഫോർമാലിറ്റി പോലെ ഒരിക്കലും ചെയ്യരുത്. അപ്പൊ അതിനെല്ലാ സറൗണ്ടിങ്സും നമ്മൾ നോക്കിയിരിക്കണം. അവർക്ക് ബുദ്ധിമുട്ട്, അല്ലെ? നമ്മൾ അങ്ങനെയല്ല വലിയൊരു ഭക്തൻ എന്നല്ല, നമ്മളെ ഏറ്റവും വലിയൊരു ക്ലോസ് ഫ്രണ്ട് വരികയാണെങ്കിൽ അവന് ബുദ്ധിമുട്ടുള്ളത് എന്തോ അത് നമ്മൾ ചെയ്യൂല. അവന് ആ ഭക്ഷണമാണ് ഇഷ്ടമെന്ന് നമുക്കറിയാവുന്ന ആ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയിരിക്കും. അവൻ ആ ഭക്ഷണം ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ആ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കൂല. അവൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യൂല. അപ്പൊ അതെന്ന് പറഞ്ഞ ഭക്തന്മാർക്ക് പ്രസാദം നൽകുമ്പോ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം പിന്നെ നമ്മൾ ഇഷ്ടമായി അത് ശ്രദ്ധിക്കണം. അവരിഷ്ടത്തിനാണ് നമ്മൾ പെരുമാറേണ്ടത്. ഇത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതാണ് പറയുന്നത്. പ്രസാദം, ഭക്തന്മാരെ പ്രസാദം. ആചാര്യനല്ല, അപ്പൊ നമ്മളെ വീട്ടിൽ വിളിക്കാം, എന്നാൽ ശരി നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മളത് കൃഷ്ണ ഭഗവാന് പ്രസാദം വെച്ചതായിരിക്കണം. നമ്മളെ വീട്ടിൽ മറ്റുള്ളൊരു കണക്ഷൻസ് ഉണ്ടാവാൻ പാടില്ല. അത്രയും പരിപൂർണ അവസ്ഥയിലേക്ക് എത്തണം. നമ്മൾ അത്ര റെസ്പെക്ട് കൊടുക്കണം അവരെ. ഹരേ കൃഷ്ണ. ക്ലിയർ ആയോ? പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയറായി പ്രഭു, എന്താ മാതാജി? ക്ലിയർ ആയി പ്രഭു പറഞ്ഞത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കാരണം ഇതൊക്കെ കോൺട്രാഡിക്ടറി പോയിന്റ്സുകളാണ്. നമ്മളെ ക്ലാസ്സിലായാലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ചോദിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലത്തെ, കേരളത്തിലെ പ്രത്യേകിച്ച് ആൾക്കാരെ അറിയാലോ, നമുക്ക് ജനറൽ ആയിട്ട് പറയാണ്. കാരണം അല്ലേ, ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ സൊസൈറ്റി അങ്ങനെയാണ്, നമ്മളും അങ്ങനെയാണ്. ജനറൽ ആയിട്ട് ക്വസ്റ്റ്യൻസ് കൂടുതലുള്ളവരാണ് നമ്മള്. അപ്പൊ നമ്മള് അത് കറക്റ്റ് ആയിട്ട് നമുക്ക് ആ കൺസെപ്റ്റ് ഉണ്ടായിരിക്കണം. അപ്പൊ അവരെന്നെ ചോദിക്കും. ഇപ്പൊ മാതാജി ചോദിച്ച പോലെ, രഞ്ജിനി മാതാജി ചോദിച്ച പോലെ തന്നെ, ആ കുട്ടി പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചില്ലേ? നല്ല ക്വസ്റ്റ്യൻ ആണ് മാതാജി ചോദിച്ചത്, അല്ലേ? നമ്മൾ ഒറ്റയടിക്ക് ചിന്തിക്കുമ്പോൾ ശരിയല്ലെന്ന് നമ്മൾ ചിന്തിച്ചു. എല്ലാവരും അങ്ങനെ ചിന്തിക്കും. അപ്പൊ അങ്ങനത്തെ ക്രോസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും? ഹരേ കൃഷ്ണ. ഇത് പഠിച്ചതുകൊണ്ട് ഭയങ്കര അറിവാണ് കിട്ടണല്ലേ. അവന്റെ പത്തിരസാമൃതുവില് വായിച്ചപ്പോ ഒരുപാട് കാര്യങ്ങളായിട്ട് അറിവുകൾ ഒരുപാടുണ്ടായി. ഇപ്പൊ ക്ഷേത്രം തുറക്കുന്നത് മണിയടിച്ചുകൊണ്ട് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഏറ്റവും വലിയ അറിവാണ് അതൊക്കെ കിട്ടിയത്. അതാണ് പറഞ്ഞത്. അതാണ് അറ്റ്ലീസ്റ്റ് നമ്മള് 16 മാല നാമം ജപിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം ഇപ്പൊ മനസ്സിലാവണില്ല. അപ്പോഴും നമുക്ക് പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കണം, അല്ലെ? ഭക്തി ഉണ്ട് നമുക്ക്. പിന്നെ അത് പ്രാക്ടിക്കൽ ആക്കേണ്ട മാർഗങ്ങളാണ്. ഭഗവാനെ അപ്പൊ നമുക്ക് മനസ്സിലായി ഭഗവാൻ ഉറങ്ങണ്. അപ്പൊ ഭഗവാൻ ഉറങ്ങുമ്പോ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ അതേപോലെ ആയിരിക്കും കൈകാര്യം ചെയ്യാം. ഭഗവാന് മണി അടിക്കണം, ശബ്ദം ഉണ്ടാക്കിയിട്ട് വേണം, അല്ലെ? നമ്മൾ ഒരാളെ പെട്ടെന്ന് ലേറ്റ് ഇടും, നമ്മുടെ റൂമിൽ വന്നിട്ട് 11 വെച്ചെടുക്കും, അല്ലെ? അതേപോലെ തന്നെ നമ്മൾ ഇതൊക്കെ അതാണ് അടുത്ത മാർഗമാണ്. അതാണ് ആചാര്യന്മാര് മാർഗമാണ് പറഞ്ഞു തരുന്നത്. ശരിക്കും ഭഗവത്ഗീതയിൽ നമുക്ക് ഭഗവാൻ പറയുന്നത് സർവധർമ്മ പരിത്യാജ മാമേക ശരണം വ്രജ എന്ന് ഭഗവാൻ പറഞ്ഞു. ഇത് എങ്ങനെ ചെയ്യണം നമുക്കറിയില്ല. നമുക്കറിയാം, നമുക്ക് ആഗ്രഹമുണ്ട് ഭഗവാന്റെ അടുത്ത് എത്തണം, ഭഗവാനെ ഏറ്റവും വലുതെന്ന് ഭഗവാൻ പറഞ്ഞ എന്നെ എപ്പോഴും കീർത്തിക്കണം എന്ന് പറഞ്ഞത്. എന്ത് കീർത്തിക്കണം, എങ്ങനെ കീർത്തിക്കണം എന്നൊന്നും നമുക്കറിയില്ല. ഇതാണ് ആചാര്യന്മാര് പറഞ്ഞു തരുന്നത്. അത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ CEO കോട ഉണ്ടാക്കുന്ന കമ്പനി പോലെ. ഹരേ കൃഷ്ണ. അന്നേരം പ്രഭുജി പറഞ്ഞില്ലേ രാജകൊട്ടാരം പോലെ ആവണോന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്താണ് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഒരു ഗോപുരം പോലെ വെച്ചിട്ട്, ഈ ഗുരുവായൂർ ക്ഷേത്രമൊക്കെ തന്നെ ആണെങ്കിൽ ഒരു ശ്രീകോവില് ചെറിയ ഗോപുരം പോലെ അല്ല വണ്ണം. എന്താണ് ഇസ്കോണിന്റെ ക്ഷേത്രം പോലെ ഒരു രാജകൊട്ടാരം പോലെ ആകാത്ത എന്താണ്? അതല്ല, ആ കൊട്ടാരം രാജകൊട്ടാരം മഹാക്ഷേത്രങ്ങളല്ല. നമ്മുടെ ക്ഷേത്രങ്ങളിൽ തന്നെ പല സെക്ഷൻ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മളെ ക്ഷേത്രം നാമഹാട്ടയിൽ നമ്മൾ ചെറുതല്ലേ, അല്ലേ? ഇസ്കോണിലെ പല ക്ഷേത്രവും വളരെ ചെറുതല്ലേ. നമ്മൾ അപ്പോഴത്തെ ആ ലെവൽ അനുസരിച്ച്. പക്ഷെ എപ്പോഴും നമ്മളെ ചിന്താഗതി എന്തായിരിക്കണം? ഭഗവാന്റെ ക്ഷേത്രം മഹാക്ഷേത്രം പോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച്.
ഇപ്പൊ ഈ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള പല ക്ഷേത്രങ്ങളും പല ലെവലിലുള്ളതാണ്. ഇപ്പൊ നമ്മളെ തഞ്ചാവൂരിൽ ഇപ്പൊ എന്താണ് രംഗനാഥ സ്വാമി ക്ഷേത്രം, അത് ബൃഹത്തേശ്വരി ക്ഷേത്രം, ഇപ്പൊ അയോധ്യ ക്ഷേത്രം എന്താണ്, അത് ക്ഷേത്രം അത്രയാണ്, അതാണ് ക്ഷേത്രം, അതാണ് മഹാക്ഷേത്രങ്ങൾ. അങ്ങനത്തെ ക്ഷേത്രങ്ങൾ ചെയ്യാൻ തന്നെ ശ്രമിക്കണം. പക്ഷെ എന്താണ്, അതൊരിക്കലും ഭക്തി നമ്മളെ അതിനു വേണ്ടി മാത്രം നമ്മൾ ശ്രദ്ധിക്കരുത്. അത് വേണം ഓരോ സ്ഥലത്തനുസരിച്ച്. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രമുണ്ട്, ഗുരുവായൂർ ക്ഷേത്രം അപ്പുറത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അത് ചെയ്തു, പിന്നെ അതങ്ങനെ നിന്നു. പക്ഷെ ക്ഷേത്രം എന്ന് പറഞ്ഞ പ്രഭാസം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രം എന്ന് പറഞ്ഞ ബിസിനസ് അല്ല. അവിടെ വന്ന് കുറച്ചു നേരം കണ്ട് തിരിച്ചു പോകാനല്ല. അവിടെ ക്ഷേത്രങ്ങളിൽ എന്താണ് നമ്മൾ പഠിപ്പിക്കണം, എന്താണ് ഭഗവാനെ എത്തേണ്ട രീതിയിൽ നമ്മളെ എന്താ പറയണത്, നമ്മളെ ശാസ്ത്രങ്ങൾ പഠിപ്പിക്കണം. ക്ലിയർ കട്ട് പറഞ്ഞത്, ശാസ്ത്രങ്ങൾ പഠിക്കാത്തിടത്തോളം കാലം നമുക്കറിയില്ല. അപ്പൊ ശാസ്ത്രത്തിന് അതൊരു നമ്മളെന്തിനാ ഇസ്കോണിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ ശ്രദ്ധിച്ചാലോ. ഇപ്പൊ ബോസാമിലെ ഏറ്റവും സർവീസിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഒരു സർവീസ് എന്താണ്, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സർവീസിൽ ഭഗവാനെ സർവീസ് ചെയ്യണമെന്ന്, ഭഗവാനെ ആദരിക്കുന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ, ആരാധിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതില് പ്രഭുസ്വാമി ചെയ്തിട്ടുള്ള പ്രഭുസ്വാമിയുടെ ഏറ്റവും വലിയ സംഭാവന എന്താണ്? ഭഗവാന്റെ നാമം എല്ലാ രാജ്യങ്ങളിലും എത്തിച്ചത്. ഹരേ കൃഷ്ണ അതിന് മഹാമന്ത്രം, പ്രഭുസ്വാമി ചെയ്തത് കൃഷ്ണബോധം ക്ഷേത്രങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങൾ പണി കഴിപ്പിച്ചു. അതിൽ പ്രഭുപാദർ സ്വാമിയുടെ സംഭാവന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? പ്രഭുപാദ സ്വാമിയുടെ സംഭാവന. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു, ഇപ്പൊ നമ്മള് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രഭാഷണം, ഒരു അമ്പലത്തിൽ പോയപ്പോ ഒരു പ്രഭാഷണം കേൾക്കാനാണ്. ഈ ചോദ്യത്തിന്റെ ആൻസർ പറ, ഷോർട്ട് കട്ട്. അപ്പൊ അതിനകത്തൊക്കെ ഈ പറയണത് ഇൻഡയറക്റ്റ് ആയിട്ടാണ്. അറിവ് അത് കറക്റ്റാ. അറിവാണ് എല്ലാം. അറിവിന്റെ കുറെ അംശങ്ങളുണ്ട്. ആ സമം അറിവിന് സമമാണ്, അങ്ങനെ എന്തൊക്കെയോ ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറയണത്. അപ്പൊ ഞാൻ ഓർക്കാണ്, വേറെ എല്ലാം മതഗ്രന്ഥങ്ങളിലും ഒക്കെ അത്രയും ക്ലിയർ ആയിട്ടില്ല. നമുക്കിപ്പോ വേദങ്ങളൊന്നും പഠിക്കാണ്ട് ജസ്റ്റ് ഹരേ കൃഷ്ണ മഹാമന്ത്രം, പിന്നെ ഈ 4 റെഗുലേറ്ററി പ്രിൻസിപ്പിൾ, അത്രേ ഉള്ളൂ. പ്രസാദം കഴിച്ചാൽ മതി. എന്ത് ഈസി ആയിട്ടാണ് നമുക്ക് ഇത് കൃഷ്ണാബോധം തന്നേക്കണം. അതായത് ടോപ്പ് മോസ്റ്റ് ആണ് നമുക്ക്. അതൊക്കെ ശരി, അതൊക്കെ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ചോദിച്ച ചോദ്യം അതല്ല, പ്രഭുപാദ സ്വാമിയുടെ സംഭാവന എന്താണെന്ന് ഞാൻ ചോദിച്ചത്. ഇസ്കോൺ സ്ഥാപിച്ചല്ല പ്രഭു? ഇസ്കോൺ സ്ഥാപിച്ചു. കൃഷ്ണന് മഹാമന്ത്രം പ്രഭുപാദ സ്വാമി തന്നതല്ല. കൃഷ്ണ പ്രേമൊക്കെ ആൾറെഡി ഉള്ളതാണ്. ആരാണ് ഭഗവാൻ എന്ന് സിമ്പിൾ ആയി പറഞ്ഞു തന്നു. ഹരേ അതൊക്കെ ആദ്യമേ തന്നെ ഉള്ളതാണ്, അതൊക്കെ ഉള്ളതാണ്. പ്രസാദം അതിനെ മുന്നുള്ളതാണ്. ഭഗവപ്രസാദം ഇതിന് മുന്നുള്ളതാണ്. പ്രീച്ചിങ് യൂണിവേഴ്സലാക്കി, അതായത് എല്ലാവരും പ്രചാരകരാക്കി. ഓക്കെ, ഹരേ കൃഷ്ണ. പാർഷ്യലി മാതേജ് ആ പോയിന്റിലേക്ക് എത്തി. ആരാ പറഞ്ഞത്? അതായത് അറിവ് അല്ലെ, ശാസ്ത്രങ്ങളൊക്കെ പറ്റിയിട്ടുള്ള അറിവ് പ്രഭുപാദ സ്വാമിയാണ് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ചെയ്ത്. നമുക്കറിയാം, നമ്മളിപ്പോ വായിക്കുന്നതും പഠിക്കുന്നതും അല്ലെ. കാരണം അത് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ ഒന്നും കൂടെ സിംപ്ലിഫൈ ചെയ്തിട്ട്, ഭഗവത്ഗീത എന്താണ് അതിന്റെ അർത്ഥം പറഞ്ഞത്? യഥാരൂപം. ആരെയാ വ്യാഖ്യാനം ചെയ്തത്? പ്രഭുപാദ സ്വാമി. ഭാഗവതം പ്രഭുപാദ സ്വാമി. ഭക്തിരഥ സിന്ധു എഴുതിയതായിരുന്നു രൂപഗോസ്വാമി. പക്ഷെ നമ്മളെ കയ്യിലെത്തിച്ചെന്നതായിരുന്നു പ്രഭുപാദ സ്വാമി. നമ്മളിലൂടെ എപ്പോഴും നിലനിൽക്കുന്നതാരും പ്രഭുസ്വാമി. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മുടെ ഗുരുവായൂരാണ് എപ്പോഴും പ്രഭുപാദ സ്വാമിയാണ്. കാരണം എന്താണ്, നമ്മുടെ ഉള്ളില് നമുക്ക് അറിവ് തരുന്നത്. അതാണ് ഏറ്റവും വലിയ അറിവ്. അതെന്ന് പറഞ്ഞു. അപ്പൊ സർവീസിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ് നമ്മളോട് പറഞ്ഞ എന്താണ്? ഭഗവത് വിതരണം ചെയ്യുക അല്ലെ, നമ്മുടെ ഡ്യൂട്ടിയാണത് അല്ലെ. അതാണ് പ്രഭുപാദ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തില്ലേ? എല്ലാതും ഇംഗ്ലീഷിലെ തർജ്ജമ ചെയ്തു. ഇംഗ്ലീഷിലേക്ക് മാറ്റിയതുകൊണ്ടാണ് വേൾഡ് മൊത്തം സ്പ്രെഡ് ആയത്. അപ്പൊ പ്രഭുപാദ സ്വാമി തന്നത് അതാണ്, കൊടുത്തത് സമൂഹത്തിന് കൊടുത്തത് അതാണ്. അപ്പൊ അതാണ് നമ്മളോട് പറഞ്ഞത്, നമ്മ അത് ചെയ്യാൻ. അതിന് നമ്മൾ ഒന്നും പറ്റിയില്ലെങ്കിൽ പ്രഭുപാദ സ്വാമി എഴുതിയിട്ടുള്ള വ്യാഖ്യാനെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ ധർമ്മങ്ങളിൽ ഒന്ന് പറഞ്ഞു. പ്രഭുപാദ സ്വാമിനോട് ചെയ്യാൻ പറ്റുന്നത്. നാമജപമൊക്കെ നമുക്ക് വേണ്ടിയാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്. അതൊക്കെ വേറെ കാര്യം. പ്രസാദം നമ്മൾ കഴിക്കണം, അത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ട കാര്യമാണ്. അത് പ്രഭുപാദ സ്വാമി ത്രൂ നമ്മൾ അറിയുന്നത് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ.
ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ ശ്ലോകം നിന്ന് കഴിഞ്ഞ് നാളെ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം കേട്ടോ. ഹരേ കൃഷ്ണ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അന്നേരം ഈ 18,000 ശ്ലോകങ്ങളും 335 അധ്യായങ്ങളും 12 സ്കന്ധങ്ങൾ, ഇത് ഇസ്കോണിലുള്ള ഡിവോട്ടീസിന് മാത്രമല്ലേ ഈ അറിവ് കിട്ടിയിട്ടുള്ളൂ? വേറെ പുറത്തുനിന്നുള്ളവർക്ക് ഇത്രയും അറിവ് ഉണ്ടാവുക? ഇല്ലല്ലോ. അത് അവർ വായിക്കണമെങ്കിൽ അവർക്ക് അറിവുണ്ടാവും. നമുക്ക് അറിയില്ലല്ലോ ആരൊക്കെ വായിക്കണം എന്ന്. അവർക്ക് ഗ്രന്ഥങ്ങൾ വായിക്കാൻ കിട്ടുമല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗവതം ഓൾറെഡി ഉള്ളതാണല്ലോ. അതിൽ വ്യാഖ്യാനങ്ങൾ പല ആചാര്യന്മാര്, വലിയ വലിയ ആചാര്യന്മാര് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് വായിച്ചാലും കുറെ ഒക്കെ മനസ്സിലാവും. പ്രഭാസ്വാമി ഒന്നും കൂടെ സിംപ്ലിഫൈ ചെയ്തിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ മാത്രം. മനസ്സിലായില്ലേ? അപ്പൊ കുറച്ചും കൂടെ അറിവ് ഇത് വായിക്കുന്നവർക്ക് കൂടുതലുണ്ടാവും, മറ്റുള്ളവർക്കും പല ലെവലിലുള്ള അറിവുകൾ ഉണ്ടാവും. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, നമുക്ക് നിർത്താം. വാഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യാപേച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഉപവാദിക്ക് ഗുരുദേവ്ക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.